അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്, ഇന്നലെ നമ്മുടെ കേരള സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആ ഉത്തരവിലൂടെ ജില്ലയിലെ എൻഡോസൾഫാൻ സെല്ല് പുനഃസംഘടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി എൻഡോസൾഫാൻ സെല്ല് ഇവിടെ പ്രവർത്തിക്കുന്നില്ല എന്ന് നമുക്ക് അറിയാം. എൻഡോസൾഫാൻ സെല്ല് പ്രവർത്തിക്കാത്തതുകൊണ്ട് ഏറെ ബുദ്ധിമുട്ടും പ്രയാസവും ദുരിതവും അനുഭവിക്കുന്നത് എൻഡോസൾഫാൻ രോഗബാധിതരായ സഹോദരി സഹോദരന്മാരാണ്. അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു വേദി ഇല്ല. അതുകൊണ്ടാണ് എൻഡോസൾഫാൻ സെല്ല് ഏറ്റവും പെട്ടെന്ന് പുനഃസംഘടിപ്പിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടത്. ഒരു MLA എന്ന നിലയിൽ ഈ കാര്യത്തിൽ ഞാൻ നിയമസഭയ്ക്ക് അകത്തും പുറത്തും നിരന്തരമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. എൻഡോസൾഫാൻ സെല്ല് പുനഃസംഘടിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, ഈ എൻഡോസൾഫാൻ വിഷയത്തിൽ മറ്റൊരു ജനപ്രതിനിധിയെക്കാളും കൂടുതൽ സക്രിയമായ ഇടപെടൽ ഞാനാണ് നടത്തിയിട്ടുള്ളത് എന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കേരള നിയമസഭയിൽ എൻഡോസൾഫാൻ വിഷയവുമായി ബന്ധപ്പെട്ട് 2 അടിയന്തര പ്രമേയങ്ങളാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ 2 അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ഞാനായിരുന്നു. അതുപോലെ തന്നെ ചോദ്യങ്ങളായാലും മറ്റ് രീതികളിലായാലും ഒക്കെ എൻഡോസൾഫാൻ വിഷയത്തിൽ നിയമസഭയിൽ ഒരുപാട് ഇടപെടലുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ മുഖത്ത് നോക്കി സർക്കാരിൻ്റെ പിടിപ്പുകേടിനെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. എൻഡോസൾഫാൻ ഇരകളോട് കാട്ടുന്ന അനീതിക്കെതിരെ ഞാൻ ധീരമായി ശബ്ദിച്ചിട്ടുണ്ട്. ആ ഒരു പകപോക്കലാണ് ഇപ്പോൾ എൻഡോസൾഫാൻ സെല്ലിനുള്ള എൻ്റെ ഒഴിവാക്കൽ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ ഗോവിന്ദൻ മാഷയാണ് എൻഡോസൾഫാൻ സെല്ലിൻ്റെ ചെയർമാനാക്കിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലാണ് ഇനി എൻഡോസൾഫാൻ സെല്ലിൻ്റെ യോഗം ചേരുക. അപ്പോൾ ആ യോഗം എവിടെയാണ് ചേരുക? കാസർഗോഡ് കളക്ടറേറ്റിലായിരിക്കും, അല്ലാതെ കണ്ണൂർ കളക്ടറേറ്റിലല്ല. അപ്പോൾ കാസർഗോഡ് കളക്ടറേറ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാസർഗോഡ് മണ്ഡലത്തിലാണ്. അപ്പോൾ കാസർഗോഡ് മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന കളക്ടറേറ്റിൽ എൻഡോസൾഫാൻ്റെ ഒരു യോഗം ചേരുമ്പോൾ കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നുള്ള MLAയെ മാറ്റി നിർത്തുന്നത് ശരിയാണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രവുമല്ല, ഇത് ഒരു വലിയൊരു സൂചനയാണ് നൽകുന്നത്. ഇപ്പോൾ എൻഡോസൾഫാൻ സെല്ലിൽ പഴയ ആളുകളില്ല, പുതിയ ആളുകളെ എൻഡോസൾഫാൻ സെല്ലിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. പുതിയ ആളുകളെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അവർക്കുള്ളൊരു സൂചനയാണിത്, എൻഡോസൾഫാൻ കാര്യത്തിൽ സർക്കാരിനെ വിമർശിച്ചാൽ ഒരു MLA പോലും ഞങ്ങൾക്ക് ഈ സെല്ലിൽ നിന്ന് വലിച്ചെറിയാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെയും ഗതി അതുതന്നെയാണ് എന്നുള്ള സൂചനയാണ് നൽകുന്നത്. അതുകൊണ്ട് സർക്കാരിൻ്റെ പിടിപ്പുകേടിനെക്കുറിച്ച് ഒന്നും മിണ്ടാൻ പാടില്ല, സർക്കാരിൻ്റെ അനീതിക്കെതിരെ ശബ്ദിക്കാൻ പാടില്ല. ഇതാണ് എന്നെ ഒഴിവാക്കിയതിലൂടെ സർക്കാർ നൽകുന്ന സൂചന. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇനിയും എൻഡോസൾഫാൻ ഇരകൾക്ക് വേണ്ടി ഞാൻ ശബ്ദിക്കും, എൻഡോസൾഫാൻ സമരങ്ങളിൽ പങ്കെടുക്കും. ഇപ്പോൾ സെല്ലിൽ നിന്നാണ് എന്നെ മാറ്റി നിർത്തിയിട്ടുള്ളത്. ഇനി എൻ്റെ MLA സ്ഥാനം വലിച്ചെറിയാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടെ ആഗ്രഹം പോലെ നടന്നോട്ടെ, പക്ഷേ എൻ്റെ നാവ് ചങ്ങലക്കിടാൻ സർക്കാരിന് പറ്റില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.